ചന്ദ്രാടിവി വേൾഡ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഗൾഫ് പര്യടനം പൂർത്തിയാക്കി മടങ്ങി. സൂക്കുക്കാത്ത് സാംസ്കാരിക മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ആധുനിക കേരളത്തിന്റെ നിർമ്മാണത്തിൽ നെടുംതൂണായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കാനം. അമേരിക്കയും ഫ്രാൻസുമായുള്ള സൗഹൃദം തകർക്കാനാവില്ലെന്ന ട്രംപ്. റഷ്യ ബന്ധം പുകയുമ്പോൾ ട്രംപും ഭാര്യയും പാരീസിൽ. വാർത്തകൾ വിശദമായി. ഗൾഫ് പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി മേഖലയിൽ പര്യടനം നടത്തിയ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി റെക്സ് ടില്ലേഴ്സൺ മടങ്ങി. ജിദ്ദയിൽ സൗദി, ബഹ്റൈൻ, UAE പ്രതിനിധികളുമായി ചർച്ച നടത്തിയ ശേഷം ഒരിക്കൽ കൂടി കുവൈറ്റും ഖത്തറും സന്ദർശിച്ചാണ് ടില്ലേഴ്സൺ അമേരിക്കയിലേക്ക് മടങ്ങിയത്. വ്യാഴാഴ്ച രാവിലെ കുവൈറ്റിലെത്തി സൗദി ചർച്ചയുടെ വിവരങ്ങൾ മധ്യസ്ഥത വഹിക്കുന്ന കുവൈറ്റ് അമീർ ഷെയ്ഖ് സബാഹ് അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹിനെ ധരിപ്പിച്ച ശേഷം അദ്ദേഹം ഉച്ചയോടെ ദോഹയിലെത്തി. തുടർന്ന് ഖത്തർ അമീർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനി, വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ താനി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി വൈകിട്ടോടെ അമേരിക്കയിലേക്ക് മടങ്ങുകയായിരുന്നു. കുവൈറ്റ് ഖത്തർ അമീർമാരുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളോ സൗദിയിൽ നടന്ന ചർച്ചയുടെ വിവരങ്ങളോ വെളിപ്പെടുത്താൻ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി തയ്യാറായില്ല. ജിദ്ദയിൽ നിന്ന് മടങ്ങുന്നതിന് മുൻപ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ടില്ലേഴ്സൺ ഒരിക്കൽ കൂടി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ വഷളായി നിൽക്കുന്ന ബന്ധം സാധാരണഗതിയിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് അദ്ദേഹം സൗദി കിരീടാവകാശിയുമായി നടത്തിയ ചർച്ചയിൽ ഉന്നയിച്ചതായാണ് അറിയുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള നീക്കമാണ് ഉണ്ടാകേണ്ടതെന്ന് ടില്ലേഴ്സൺ അഭിപ്രായപ്പെട്ടു. 11-ാമത് സൂക്കുക്കാത്ത് മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. രാജ്യത്തെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടികളിലൊന്നായ മേള സൗദി ടൂറിസം പുരാവസ്തുവകുപ്പ് മേധാവി അമീർ സുൽത്താൻ ബിൻ സൽമാന്റെ സാന്നിധ്യത്തിൽ മക്ക ഗവർണറും സൽമാൻ രാജാവിന്റെ ഉപദേഷ്ടാവുമായ അമീർ ഖാലിദ് അൽ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. അലിർഫാലെ സൂക്കുക്കാത്തിലെത്തിയ മക്ക ഗവർണറെ ടൂറിസം വകുപ്പ് മേധാവിയും സൂക്കുക്കാത്ത് മേള ഉന്നതാധികാര മേൽനോട്ട സമിതി അധ്യക്ഷനുമായ അമീർ സുൽത്താൻ ബിൻ സൽമാൻ, അമീർ ബദർ ബിൻ അബ്ദുൾ മുഹസീൻ ബിൻ അബ്ദുൾ അസീസ്, സാംസ്കാരിക വാർത്താ വിതരണ വകുപ്പ് മന്ത്രി ഡോക്ടർ അവാസ് സ്വാലിഹ് അല്ലവാദ്, ത്വായിഫ് യൂണിവേഴ്സിറ്റി മേധാവി ഡോക്ടർ ഹുസാം ബിൻ അബ്ദുൾ വഹാബ് സമാൻ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള മന്ത്രിമാരും സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. സാഹിത്യ കലാമേഖലയിൽ 11-ാമത് സൂക്കുക്കാത്ത് അവാർഡ് ജേതാക്കളെ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. ചരിത്രത്തിൽ മാഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന സൂക്കുക്കാതിന്റെ പുനരുദ്ധാരണത്തിനും മുൻമേളകൾക്കും അതിന്റെ പുരോഗതിക്കും വേണ്ടി ചെയ്ത സേവനങ്ങൾ മുൻനിർത്തി മക്ക ഗവർണർ അമീർ ഖാലിദ് അൽ ഫൈസലിനെ ചടങ്ങിൽ ടൂറിസം വകുപ്പ് മേധാവി ആദരിച്ചു. ശേഷം MPC ടീം ഒരുക്കിയ പ്രത്യേക സ്റ്റേജ് ഷോയും കവിതാലാപനവും പരമ്പരാഗത നൃത്തങ്ങളും അരങ്ങേറി. മേള 10 ദിവസം നീളും. 100-ലധികം വ്യത്യസ്ത പരിപാടികളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക വിനോദ പരിപാടികളും പ്രദർശനങ്ങളും പരമ്പരാഗത കലാകായിക മത്സരങ്ങളും പ്രകടനങ്ങളും സമ്മേളനങ്ങളും ശില്പശാലകളും ടൂറുകളും അരങ്ങേറും. ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ സുപ്രധാന പങ്കുവഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. കേരളീയ സമാജത്തിൽ നടന്ന പരിപാടിയിൽ 60 വർഷം പിന്നിടുന്ന കേരളം എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഐക്യ കേരളം രൂപം കൊണ്ടത് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നാളുകൾക്ക് ശേഷമാണ്. ഐക്യ കേരളം സാധ്യമാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ സമരങ്ങൾ ഐതിഹാസികങ്ങളാണ്. ആദ്യ പൊതു തിരഞ്ഞെടുപ്പുകൾ മുതൽ ഐക്യ കേരളം എന്ന ആശയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെച്ചിരുന്നു. അതിനുവേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് പാർട്ടി നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയും ഫ്രാൻസുമായുള്ള സൗഹൃദം തകർക്കാനാവില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പാരീസിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. 1-ാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക പങ്കെടുത്തതിന്റെ 100-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഫ്രാൻസ് സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫ്രാൻസിലെത്തിയത്. ഇരുരാഷ്ട്ര തലവന്മാരും നടത്തിയ നയതന്ത്ര കൂടിക്കാഴ്ചകൾക്കു ശേഷം ട്വിറ്ററിലൂടെയാണ് ട്രംപ് അമേരിക്കയും ഫ്രാൻസുമായുള്ള സൗഹൃദത്തെപ്പറ്റി കുറിച്ചത്. തകർക്കാനാവാത്ത സൗഹൃദമാണ് ഫ്രാൻസും അമേരിക്കയുമായുള്ളതെന്ന് വ്യക്തമാക്കിയ ട്രംപ് ഇമ്മാനുവൽ മാക്രോണുമായി തനിക്കുള്ള സൗഹൃദത്തെപ്പറ്റിയും വ്യക്തമാക്കി. ഫ്രാൻസിൽ സന്ദർശനം നടത്തുന്ന ഡൊണാൾഡ് ട്രംപും ഭാര്യ മെലാനിയയും അമേരിക്കൻ എംബസിയിൽ US സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. പാരീസ് ഉടമ്പടിയിൽ നിന്ന് അമേരിക്ക പിന്മാറിയതിനെ വീണ്ടും ന്യായീകരിച്ച ട്രംപ് ഉടമ്പടി മൂലം യാതൊന്നും സംഭവിച്ചിട്ടില്ലെന്നും അഥവാ ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു കുഴപ്പവുമില്ലെന്ന് പരിഹസിക്കുകയുമാണ് ഉണ്ടായത്.
റഷ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ യുഎസിൽ രാഷ്ട്രീയ വിവാദം മുറുകുമ്പോൾ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫ്രാൻസിൽ. ഇന്നലെ പാരീസിലെത്തിയ ട്രംപ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണുമായി കൂടിക്കാഴ്ച നടത്തി. ഫ്രഞ്ച് ദേശീയാഘോഷ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മെലാനിയ ട്രംപും ഒപ്പമുണ്ട്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപിന്റെ മൂത്ത മകൻ ട്രംപ് ജൂനിയർ റഷ്യൻ അഭിഭാഷകയുമായി നടത്തിയ ചർച്ച സംബന്ധിച്ച വെളിപ്പെടുത്തലുകളാണ് പുതിയ വിവാദത്തിന് കാരണമായത്. അതിനിടെ ഡെമോക്രാറ്റിക് പാർട്ടി ട്രംപിനെതിരായ ഇംപീച്ച്മെന്റ് നീക്കം ആരംഭിച്ചു. യുഎസ് തിരഞ്ഞെടുപ്പിലെ റഷ്യയുടെ ഇടപെടൽ സംബന്ധിച്ച അന്വേഷണം ട്രംപ് തടസ്സപ്പെടുത്തിയെന്നാരോപിച്ചാണ് ഡെമോക്രാറ്റിക് അംഗം ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിച്ചത്. എന്നാൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നിയന്ത്രണമുള്ള കോൺഗ്രസിൽ ഈ നീക്കം വിജയിക്കാൻ ഇടയില്ല. ജനപ്രതിനിധി സഭയിൽ പ്രമേയത്തിന് ഭൂരിപക്ഷ പിന്തുണ ലഭിച്ചാൽ മാത്രമേ തുടർ നടപടി സാധ്യമാകൂ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഗൾഫ് പര്യടനം പൂർത്തിയാക്കി മടങ്ങി. സൂക്കുക്കാത്ത് സാംസ്കാരിക മേളയ്ക്ക് വർണ്ണാഭമായ തുടക്കം. ആധുനിക കേരളത്തിന്റെ നിർമ്മാണത്തിൽ നെടുന്തൂണായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന കാനം. അമേരിക്കയും ഫ്രാൻസുമായുള്ള സൗഹൃദം തകർക്കാനാവില്ലെന്ന ട്രംപ്. റഷ്യ ബന്ധം പുകയുമ്പോൾ ട്രംപും ഭാര്യയും പാരീസിൽ. ഇതോടെ ഇന്നത്തെ വേൾഡ് ന്യൂസ് പൂർണ്ണമാവുന്നു. നമസ്കാരം.